ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള ഒരു റീസെൻ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ചിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മൾ ഇപ്പം ഞാൻ കുറച്ച് നാൾ ഇപ്പം വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കുറച്ച് തിരക്കുകൾ കാരണം അപ്പം പല വീഡിയോയിലും നമുക്ക് ചില ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു പേയ്മെൻറ്റ് മെത്തേഡ്സിനെ പറ്റിയിട്ട്. അതായത് ഫേസ്ബുക്കിൽ ഏതൊക്കെ പേയ്മെൻറ്റ് മെത്തേഡ്സാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, ഡെബിറ്റ് കാർഡാണോ ക്രെഡിറ്റ് കാർഡാണോ അങ്ങനെയൊക്കെ. അപ്പോൾ നോർമലി നേരത്തെ ഉള്ളൊരു സിനാരിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് രണ്ട് ടൈപ്പ് ആഡ് അക്കൗണ്ട്സ് ഉണ്ട് ഫേസ്ബുക്കിൽ. ഒന്നെന്ന് പറയുന്നത് പേഴ്സണൽ ആഡ് അക്കൗണ്ട് ആണ്. അതായത് നിങ്ങളൊരു ഫേസ്ബുക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങളുടെ പേരിൽ തന്നെ ഒരു ആഡ് അക്കൗണ്ട് ഉണ്ടാവും. അതാണ് പേഴ്സണൽ ആഡ് അക്കൗണ്ട്. ഈ പേഴ്സണൽ ആഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ അതിലൊരു നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പേഴ്സണൽ ആഡ് അക്കൗണ്ടിൽ പണ്ട് മുതലേ പ്രീപെയ്ഡ് ഓപ്ഷൻസ്, അതായത് നമുക്ക് പ്രീപെയ്ഡ് ആയിട്ട് അത് പൈസ ആദ്യം തന്നെ ആഡ് ചെയ്തിട്ട് നമുക്ക് ആഡ് റൺ ചെയ്യാൻ പറ്റുമായിരുന്നു. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ പേഴ്സണൽ ആഡ് അക്കൗണ്ടിൽ പ്രീപെയ്ഡ് ഓപ്ഷൻസ്, അതായത് പേടിഎം അല്ലെങ്കിൽ യു പി ഐ അങ്ങനെയുള്ള മെത്തേഡ്സൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അതിലേക്ക് ഫണ്ട് ആഡ് ചെയ്യുകയും അതിൽ ആഡ് റൺ ചെയ്യുകയും ചെയ്യാമായിരുന്നു. പക്ഷേ അതിലുള്ളൊരു ലിമിറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും പേഴ്സണൽ ആഡ് അക്കൗണ്ടിൽ നിങ്ങൾക്ക് കസ്റ്റം ഓഡിയൻസ് അല്ലെങ്കിൽ ലുക്ക് അലൈക് ഓഡിയൻസ് അല്ലെങ്കിൽ ഇമെയിൽ ലിസ്റ്റൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് കസ്റ്റം ഓഡിയൻസൊക്കെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അത് പോസിബിൾ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് വേണ്ടി അഡ്വർടൈസ് ചെയ്യുന്ന ഒരാൾക്ക് എപ്പോഴും പോസിബിളായിട്ടുള്ളത് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഒരു ബിസിനസ് ആഡ് അക്കൗണ്ടാണ്. അതായത് പേഴ്സണൽ ആഡ് അക്കൗണ്ടും ബിസിനസ് ആഡ് അക്കൗണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്, പേഴ്സണൽ ആഡ് അക്കൗണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൻ്റെ കൂടെ തന്നെ വരുന്ന ഒരു ആഡ് അക്കൗണ്ടാണ്. അത് എല്ലാവർക്കും ഉണ്ടാവും. ബേസിക്കലി നമുക്കത് നമ്മുടെ ആഡ് അക്കൗണ്ടിൻ്റെ ഓപ്ഷൻസ് അല്ലെങ്കിൽ അഡ്വർടൈസിങ് ഓപ്ഷൻസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യാം, പേഴ്സണൽ ആഡ് അക്കൗണ്ട്. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് ആഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബിസിനസ് മാനേജർ അക്കൗണ്ട് ഫേസ്ബുക്കിൽ ക്രിയേറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ആ ബിസിനസ് മാനേജറിൻ്റെ അകത്ത് നമുക്ക് ആഡ് അക്കൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യാം. ബിസിനസ്, അതായത് ബിസിനസ് ആഡ് അക്കൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യാം. അത് ഈ ബിസിനസ് ആഡ് അക്കൗണ്ട്സ് എപ്പോഴും നമ്മുടെ ബിസിനസ് മാനേജറിൻ്റെ അണ്ടറിലായിരിക്കും വരിക. ഒരു ബിസിനസ് മാനേജർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അണ്ടറിലായിരിക്കും ഈ ആഡ് അക്കൗണ്ട്സ് വരിക. അപ്പം ഇതിന് ഫുൾ ക്യാപ്പബിലിറ്റീസ് ഉണ്ട് ഇങ്ങനെയുള്ള ആഡ് അക്കൗണ്ട്സിന്. അതായത് അതിന് കസ്റ്റം ഓഡിയൻസ് ക്രിയേറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ലുക്ക് ലൈക്ക് ഓഡിയൻസ് ക്രിയേറ്റ് ചെയ്യാം, അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. പക്ഷേ ഇതിന് നേരത്തെ ഇതുവരെ കുറച്ച് നാൾ മുമ്പ് വരെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. പണ്ടൊക്കെ ഡെബിറ്റ് കാർഡ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് എപ്പോഴോ വെച്ച് അതിന് കുറച്ച് ചേഞ്ചസ് വരികയും പിന്നെ അതിനുശേഷം അവർ ക്രെഡിറ്റ് കാർഡ്സ് മാത്രമായിരുന്നു സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും വിസ മാസ്റ്റർ കാർഡ് അമേരിക്കൻ എക്സ്പ്രസ് ഇങ്ങനെ മൂന്ന് ക്രെഡിറ്റ് കാർഡ്സ് മാത്രമായിരുന്നു അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു ഫ്രാഞ്ചൈസിലുള്ള ക്രെഡിറ്റ് കാർഡ്സ് മാത്രമായിരുന്നു അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കാരണം കുറച്ച് ഡിഫിക്കൽട്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു. ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്ത ആൾക്കാർക്കൊന്നും ആഡ് റൺ ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെയൊക്കെ. അപ്പോൾ അതിനുശേഷം ഒരു ഗുഡ് ന്യൂസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ റീസെൻ്റായിട്ട് ഈ മന്ത് ഒരു RBIയുടെ ഒരു ഇ മാൻഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ക്രെഡിറ്റ് കാർഡ് ട്രാൻസാക്ഷൻസിനൊക്കെ തന്നെ, നമ്മളിപ്പോൾ ഒരു ക്രെഡിറ്റ് കാർഡ് ട്രാൻസാക്ഷൻ ഫേസ്ബുക്കിലല്ല എവിടെ ക്രെഡിറ്റ് കാർഡ് ട്രാൻസാക്ഷൻ ചെയ്യുകയാണെങ്കിലും നമ്മളൊരു OTP കൊണ്ട് ആ ട്രാൻസാക്ഷൻ വെരിഫൈ ചെയ്യണം. ഇത് മെയിൻലി റിക്കറിംഗ് പേയ്മെൻറ്റ്സിനാണ്. അതായത് ഇപ്പം നിങ്ങളിപ്പം ഇപ്പം നെറ്റ്ഫ്ലിക്സിലോ അല്ലെങ്കിൽ വേറെങ്കിലും ആപ്പിൾ ഐട്യൂൺസിലോ എവിടെയെങ്കിലും നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ മേ ബി റിക്കറിംഗ് പേയ്മെൻറ്റ്സ് ഉണ്ടാവും. എല്ലാ മന്തും ഒരു ഫിക്സ്ഡ് എമൗണ്ട് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് കട്ടായിപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള കേസിലൊക്കെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ നോർമലി ഈ റിക്കറിംഗ് പേയ്മെൻറ്റ്സ് എല്ലാ മന്തും അവർക്ക് ഡിഡക്ട് ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പോൾ യൂസറിനെ സംബന്ധിച്ചോളം, യൂസർ ഒരു OTP കൊണ്ട് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ ട്രാൻസാക്ഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ യൂസറിനെ സംബന്ധിച്ചോളം കുറച്ചും കൂടി ഒരു നല്ല കാര്യമാണ്, കുറച്ചും കൂടി സേഫ് ആണ്. ആക്ച്വലി നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളുടെ കാർഡ് കൊടുത്തെന്ന് വെച്ചിട്ട് ആർക്കും അങ്ങനെ ഡിഡക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ OTP കൊണ്ട് ഓരോ സമയത്തും വെരിഫൈ ചെയ്യണം. പക്ഷേ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിന് ആക്ച്വലി ഒരു ലിമിറ്റൊക്കെ ഉണ്ട്. ഇത്ര രൂപയുടെ ട്രാൻസാക്ഷന് മുകളിലാണ് OTP വേണ്ടത്, അല്ലെങ്കിൽ അതെങ്ങനെ എക്സാക്റ്റ് ആയിട്ട് OTP യൂസ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഈ റീസെൻ്റായിട്ട് ന്യൂസിലൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു ഈ RBIയുടെ ഈ മാൻഡേറ്റിനെ പറ്റിയിട്ട്. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് റിക്കറിംഗ് ട്രാൻസാക്ഷൻസിനെ അതെങ്ങനെ ബാധിക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ പോയിൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ കണ്ട കുറച്ച് ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ യൂസ് ചെയ്തിട്ടുള്ള റീസെൻ്റായിട്ട് കുറച്ച് ഒരു മേ ബി ഒരു എനിക്ക് തോന്നുന്നൊരു 6 മന്ത്സിൻ്റെ ഉള്ളിലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആഡ് അക്കൗണ്ടിലൊക്കെ തന്നെ നേരത്തെ ഈ ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡ് ഓപ്ഷൻസ് മാത്രം, അതിൽ ക്രെഡിറ്റ് കാർഡ് ആക്ച്വലി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ഡെബിറ്റ് കാർഡ് എന്ന് അവർ പറയുമെങ്കിലും ആ ഡെബിറ്റ് കാർഡ് എടുക്കുന്നില്ലായിരുന്നു, ക്രെഡിറ്റ് കാർഡ് മാത്രമാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ ആഡ് അക്കൗണ്ട്സിലൊക്കെ തന്നെ ഇപ്പം പ്രീപെയ്ഡ് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അതായത് അവരിപ്പോൾ UPI അല്ലെങ്കിൽ UPI നമ്മളെ ഗൂഗിൾ പേ പോലുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ പേടിഎം ഒക്കെ തന്നെ പ്രീപെയ്ഡ് ഓപ്ഷൻസ് ഇപ്പോൾ ഈ ആഡ് അക്കൗണ്ടിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ ക്രെഡിറ്റ് കാർഡ് മാത്രം ഉണ്ടായിരുന്ന ആഡ് അക്കൗണ്ട്സിൽ പലതിലും ബിസിനസ് ആഡ് അക്കൗണ്ട്സിൽ, പേഴ്സണൽ ആഡ് അക്കൗണ്ട് അല്ല ബിസിനസ് ആഡ് അക്കൗണ്ട്സിൽ ഇപ്പോൾ UPI അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
വരുന്നുണ്ട്. ഇത് വളരെ ഒരു ഗുഡ് ന്യൂസ് ആണ്, ബിക്കോസ് നമുക്കിത് ഈസിയാണ്. ആക്ച്വലി നേരത്തെ ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു ബിസിനസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനും അതിൽ നിന്ന് അഡ്വർടൈസ് ചെയ്യാനൊക്കെ. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ പോലുള്ള പ്രീപെയ്ഡ് ഓപ്ഷൻസ് ആയിട്ടുള്ള യു പി ഐ, പേടിഎം, അങ്ങനെ കുറച്ചും കൂടെ ആക്സസിബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ തന്നെ ബിസിനസ് അക്കൗണ്ട്സിലും വന്നിട്ടുണ്ട്. പക്ഷേ അത് പഴയ അക്കൗണ്ടിൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് പഴയ പഴക്കമുള്ള അക്കൗണ്ടിൽ മേ ബി ഒരു വർഷം മുമ്പൊക്കെ ഉള്ള അക്കൗണ്ടിലൊന്നും ഈ ചേഞ്ചസ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നമ്മളിപ്പോഴും അഡ്വർടൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന റീസെൻ്റ് ആയിട്ടുള്ള ക്രിയേറ്റ് ചെയ്തത് മേ ബി ഒരു 6 months അറൗണ്ട് ആ ഒരു സമയത്തൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള റീസെൻ്റ് ആയിട്ടുള്ള അഡ്വർടൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അക്കൗണ്ട്സിലൊക്കെ ഈ ചേഞ്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ യു പി ഐ പേയ്മെൻറ്റ് ഓപ്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട് ബിസിനസ് അക്കൗണ്ടിൽ. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിൽ അഡ്വർടൈസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ബിസിനസ് അക്കൗണ്ടിൽ ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ ഈ ഓപ്ഷൻ യൂസ് ചെയ്യുക, തീർച്ചയായിട്ടും വളരെ ഈസിയാണ്. ക്രെഡിറ്റ് കാർഡിൻ്റെ പുറകെ ഒന്നും പോകണ്ട, വളരെ ഈസിയാണ്. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ഇതൊരു ഗുഡ് ന്യൂസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്, അപ്പോൾ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച്. ഓക്കെ, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ഞാൻ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. താങ്ക് യു അഗെയിൻ.